ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാം. കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം മാതാജി. ഓക്കെ, ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ മാതാജി. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोऽस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदाकस्वामिन् इति नामिनि. नमः आचार्यपादाय निधाय कृपप्रदायिने गौरगदादामदाय नगरग्रामधारिणे. नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन् इति नामिनि. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवतेरुत्तमश्लोके भक्तिर्भवति नैष्टिकी. जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. ഹരേ നമ്മളെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് നരസിംഹാവതാരം വരയ്ക്കാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഇനി അടുത്ത അവതാരാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. 19ാമത്തെ ശ്ലോകമാണ്. പഞ്ചദശം വാമനകം കൃത്വാ ഗാധധ്വരം ബലേഹേ. പഞ്ചദശം പഞ്ചദന്തം വാമനകം ഗാധധ്വരം ബലേഹേ. പദത്രയം യാജമാനഃ പ്രത്യാദീപ്സു സ്ത്രീപിഷ്ടപം. പഞ്ചദശം എന്ന് പറഞ്ഞാൽ 15 ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ 11ാമത്തെ ദിവസമാണ് വരിക. അങ്ങനെയാണ്. ദ്വാദശി എന്ന് പറഞ്ഞാൽ 12ാമത്തെ. അപ്പൊ പഞ്ചദശം എന്ന് പറഞ്ഞാൽ 15ാമത്തെ. വാമനകം ഉള്ള ബ്രാഹ്മണൻ, കൃത്വ ധരിച്ചുകൊണ്ട്, അഗാധ് ചെന്നു, അധ്വരം യാഗവേദിയിൽ, ബലേ ബലിരാജാവിന്റെ, പാദത്രയം 3 അടി മാത്രം, യാജമാനക യാചിച്ച്, പ്രത്യാദിത്സു തിരികെ നേടാൻ മനസ്സിൽ ആഗ്രഹിച്ച്, ത്രിപിഷ്ടപം 3 ലോകങ്ങൾ അടങ്ങിയ രാജ്യം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വാമനൻ വന്നതാണ് ആരുടെ അടുത്തേക്ക്? മഹാബലി രാജാവിന്റെ അടുത്തേക്ക്. വിവർത്തനം ശ്രീല പ്രഭാത് കി ജയ്. 15ാം അവതാരത്തിൽ ഭഗവാൻ ഒരു കുള്ള ബ്രാഹ്മണ രൂപം വാമനൻ സ്വീകരിക്കുകയും ബലി മഹാരാജാവിനാൽ സജ്ജീകരിക്കപ്പെട്ട യാഗവേദി സന്ദർശിക്കുകയും ചെയ്തു. ഹൃദയത്തിൽ ത്രിലോകങ്ങൾ അടങ്ങിയ സാമ്രാജ്യം പുനരാർജിക്കുക എന്ന ഇച്ഛയുണ്ടായിരുന്നുവെങ്കിലും അവിടുന്ന് 3 അടി നിലം മാത്രം ദാനമായി ആവശ്യപ്പെട്ടു. ഇത് എല്ലാവർക്കും അറിയണ കഥയാണ് അല്ലെ. അപ്പൊ എന്താണ്? മഹാബലിയുടെ യാഗവേദിയിലേക്ക് വരികയാണ് ആര്? വാമന രൂപത്തില് ഭഗവാൻ. അപ്പൊ മഹാബലി എങ്ങനത്തെ രാജാവായിരുന്നു? 3 ലോകങ്ങളും മഹാബലിയുടെ കീഴിലായിരുന്നു ആ സമയത്ത്. ദേവലോകവും പാതാള ലോകവും ഈ ഭൂലോകവും എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിട്ട് എന്താ ചെയ്യുന്നത്? വാമന്റെ ഉള്ളിൽ എന്താഗ്രഹം ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്? ത്രിലോകങ്ങളും തിരിച്ചു വാങ്ങണം, അത് പുനരാർജിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ചോദിച്ചത് എന്താണ്? 3 അടി നിലം മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ആരാണ്? ശുക്രാചാര്യര് പറയുന്നുണ്ട് ആ സമയത്ത്. അപ്പൊ ഇവര് വന്നു കഴിഞ്ഞിട്ട് ബ്രാഹ്മണ, അപ്പൊ എങ്ങനെയാണ്? യാഗവേദിയാണ്. അപ്പൊ യാഗവേദിയിൽ വന്നു കഴിഞ്ഞിട്ട് ആര് എന്ത് ചോദിച്ചാലും ദാനം കൊടുക്കണം എന്നാണ് അതിന്റെ റൂള്.
എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മഹാബലി എന്ന് പറയുന്നത് അത്രയും ദാനശീലനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അസുരകുലത്തിൽ പിറന്നതാണെന്നുണ്ടെങ്കിലും ആ പ്രഹ്ലാദന്റെ പേരക്കുട്ടിയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗുണങ്ങളെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത് മഹാബലിക്ക്. അപ്പൊ ആ മഹാബലി എന്താ പറയുന്നത്, വാമനനോട് പറഞ്ഞു 3 അടി മണ്ണ് കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് ഒരു ചോദ്യമുണ്ട്. അപ്പൊ എന്താണ് കേവലം 3 അടി മണ്ണ് മാത്രമാണോ ചോദിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട് അവിടെ മഹാബലിയുടെ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ മഹാബലിയാണ് ചോദിക്കുന്നത് എന്തെന്ന്. അപ്പൊ മഹാബലിയുടെ ഉള്ളിൽ എന്തുണ്ട്, ഈ 3 ലോകങ്ങളും എന്റേതാണ്, എന്റേതായിട്ടുള്ള എന്ത് വേണമെങ്കിലും തരാം, അതിൽ നിന്ന് ചോദിച്ചോളൂ എന്നാണ് പറയുന്നത്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, നമ്മളുടേതായിട്ട് ഒന്നുമില്ല, എല്ലാം ഭഗവാൻ തരുന്നതാണ്. മഹാബലിയെ ആണെങ്കിലും സൃഷ്ടിച്ചത് ഭഗവാനാണ് അല്ലെ. അപ്പൊ അതിന്റെ ഭഗവാൻ ദാനമായി കൊടുത്തതാണ് ആ 3 ലോകങ്ങളും. അദ്ദേഹത്തിന്റെ നല്ല ഗുണങ്ങൾക്ക് പ്രൈസ് ആയിട്ടായിരിക്കാം എങ്കിൽ കൂടി, പക്ഷെ അതിന് അവകാശബോധം ഉന്നയിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ നമ്മൾക്ക് നമ്മളുടെ വീടാണെന്ന് നമ്മൾ കരുതുന്നതും ഭഗവാൻ തന്ന ഒരു ദാനമാണ്. അത് എപ്പോ വേണമെങ്കിലും ഭഗവാനെ തിരിച്ചെടുക്കാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ മഹാബലി എന്താണ് പറഞ്ഞത്, എനിക്ക് ഇത്രയും 3 ലോകങ്ങളും എന്റേതാണ്, അതിൽ നിന്ന് നിങ്ങൾക്ക് വേറെ ഇത്രയും 3 അടി എന്തിനാണ് ചോദിക്കുന്നത്, കൂടുതൽ ചോദിക്കാമല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ ഒരു അഹങ്കാരം ഉണ്ട് അല്ലെ. ശരിക്കും പറഞ്ഞാൽ എന്റേതാണ്, ശരിക്കും ഭഗവാന്റേതായിട്ടുള്ള ഒരു സാധനമാണ്, എന്റേതാണ് എന്ന് നമ്മൾ തിങ്ക് ചെയ്യുമ്പോ അപ്പൊ അതിനനുസരിച്ച് ഭഗവാൻ കൊടുത്ത ആ ഒരു ലീലയാണ് നമ്മൾ ഇവിടെ കണ്ടത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വളരെ ചെറിയ തുടക്കത്തിൽ നിന്നും പ്രപഞ്ചമാകുന്ന സാമ്രാജ്യം തന്നെ ഏതൊരാൾക്കും സമ്മാനിക്കുവാൻ സർവശക്തനായ ഭഗവാന് സാധിക്കും. അതേപോലെ ചെറിയൊരു തുണ്ട് ഭൂമി യാചിക്കുന്ന നാട്യത്തിൽ പ്രപഞ്ച സാമ്രാജ്യം തന്നെ അപഹരിക്കുവാനും അവിടെ നിന്ന് കഴിയും. അപ്പൊ ഭഗവാൻ 3 അടി മണ്ണ് ആണ് ചോദിച്ചത്. മഹാബലി എന്താണ് വിചാരിച്ചത്, ആ ദേഹത്തിന്റെ വലിപ്പം അനുസരിച്ചിട്ടാണ്. പക്ഷെ പരമതി വ്യോതമ പുരുഷനാണ് അല്ലെ, ഭഗവാൻ ഏത് രൂപം വേണമെങ്കിൽ കൈയാളാം. അതുപോലെ തന്നെ ഭഗവാൻ ഏത് 3 അടി എന്റെ ഏത് കാലം കൊണ്ട് ഞാൻ അളക്കുന്നു ഭഗവാൻ പറഞ്ഞിട്ടില്ല. 3 അടി മണ്ണ് വേണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കോൺട്രവേഴ്സി ആയിട്ട് വരുന്നുണ്ട് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അളന്ന് കഴിയുമ്പോഴാണ് എന്തെന്ന് വരുന്നത്, 3-ാമത്തെ അടി വെക്കാൻ സ്ഥലമില്ലാതായിരിക്കുമ്പോഴാണ് മഹാബലി തന്റെ തല കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ ശുക്രാചാര്യര് വാൺ ചെയ്യുന്നുണ്ട്, ഗുരുവായിട്ടുള്ള അസുര ചക്രവർത്തിയാണ്. അപ്പൊ ഈ വാമനനായിട്ട് വന്നിട്ടുള്ളത് ഒരു ബ്രാഹ്മണകുമാരനല്ല, അത് കൃഷ്ണൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്, വിഷ്ണുവാണ് ഈ രൂപത്തിൽ വന്നിട്ടുള്ളത്, എല്ലാം എടുക്കാനാണ് വന്നിട്ടുള്ളത് എന്ന്. പക്ഷെ അത് കേട്ടിട്ട് പോലും മഹാബലി അനങ്ങുന്നില്ല. എത്രയും ഗുരു പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു നിന്ദ പാടില്ല എന്നാണ് പറയുക. ഗുരു എന്ത് പറഞ്ഞാലും നമ്മൾ കണ്ണടച്ച് ചെയ്യണമെന്ന്. പക്ഷെ ആ ഗുരു ധർമ്മത്തിന് നിരക്കാത്തതാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഉപേക്ഷിക്കാം എന്നുള്ള ഒരു റൂളും ഉണ്ട്. അപ്പൊ മഹാബലി എന്താണ് പറയുന്നത്, ഞാൻ അത് കൊടുക്കാമെന്ന് ഏറ്റതാണ്, തീർച്ചയായിട്ടും കൊടുക്കും. ഇനി ഭഗവാനാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഭഗവാൻ തന്നത് തന്നെയാണ് ഈ ഇതെല്ലാം, അദ്ദേഹം തിരിച്ചെടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ എന്നുള്ള ആ മനോഭാവത്തോട് കൂടിയിട്ടാണ് തല വെച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് എന്താ പറയുന്നത്, നമ്മൾക്ക് എന്ത് തരണം എന്നുണ്ടെങ്കിലും ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ തരാം, നമ്മൾക്ക് ആഗ്രഹമില്ലെങ്കിൽ പോലും. എന്നാൽ ഭഗവാൻ തിരിച്ചെടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും വന്നു കഴിഞ്ഞിട്ടും അത് തിരിച്ചും പോകും. അപ്പൊ നമ്മൾക്ക് എന്താ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, ഒന്നിനും നമ്മൾക്ക് അവകാശബോധം വേണ്ട. നമ്മൾക്ക് എന്തെങ്കിലും ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അത് ഭക്തി സേവനങ്ങൾക്ക് നീതിക്ക് നിരക്കുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കുക. അത് എപ്പോ വേണമെങ്കിലും ഭഗവാൻ തിരിച്ചെടുത്തു കഴിഞ്ഞാലും അതിൽ സന്തോഷിക്കുക. കാരണം എന്താണ്, അത് ഭഗവാൻ തിരിച്ചെടുത്തതാണ്. അതിനും നമ്മൾക്ക് തരാനായിട്ട് ഒരു കാരണം ഉണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാനായിട്ടും ഒരു കാരണം ഉണ്ടാവും. ഇനി 20-ാമത്തെ ശ്ലോകമാണ്. അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്ത കൃത്വ കുപിതോ നിക്ഷത്രാമക രോമഹീം അവതാരേ ഭഗവതവതാരമേ 16-ാമത്തെ ഷോഡശം എന്ന് പറഞ്ഞാൽ 16-ാമത്തെയാണ്. പശ്യൻ കണ്ടിട്ട് ബ്രഹ്മദ്രുഹ ബ്രാഹ്മണ കൽപ്പനകൾ അനുസരിക്കാത്ത ത്രിപാൻ രാജ്യവർഗത്തെ ത്രിസപ്ത 3 തവണ 7 പ്രാവശ്യം കൃത്വഹ നിർവഹിച്ചു, കുപിത കുപിതനാകയാൽ, നിഹി ഇല്ലാതാക്കുക, ക്ഷത്രം അധികാരവർഗം, അകരോ നിർവഹിച്ചു, മഹീം ഭൂമി. അപ്പൊ ഇവിടെ ഇനി വരുന്നത് ആരാണ്, പരശുരാമനാണ് കേട്ടോ.
ഇനി ബ്രാഹ്മണരെ ദിഷണ വിവർത്തനം ശീല പ്രതിപാദിക്കുകയും ബ്രാഹ്മണരെ ദിഷണാശാലികളുടെ വർഗം ധിക്കരിച്ച അധികാരവർഗത്തിൽ ക്ഷത്രിയർ കുപിതനായ ഭഗവാൻ 16-ാം അവതാരത്തിൽ ഭൃഗുപതി ക്ഷത്രിയ വർഗത്തെ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്തു. അപ്പൊ ഇവിടെ ഭൃഗുപതി എന്ന് പറയുന്നത് ആരാണ്? പരശുരാമനാണ്. ആരാണ്? ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും പുത്രനായിട്ടാണ് ആര് ജനിക്കുന്നത്? പരശുരാമൻ ജനിക്കുന്നത്. അപ്പൊ പരശുരാമൻ ജനിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ ക്ഷത്രിയരാണ് അല്ലെ രാജ്യഭരണമൊക്കെ എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. അപ്പൊ ബ്രാഹ്മണരാണ് അവരെ ഉപദേശിക്കുന്ന വർഗമായിട്ടാണ് ഉണ്ടാവുക, ബ്രാഹ്മണരുണ്ടാവുക. പക്ഷെ ക്ഷത്രിയർക്ക് അഹങ്കാരം മൂത്ത് എന്താണ്, അവര് ധർമ്മത്തെ എല്ലാം മറികടന്നുകൊണ്ട് എല്ലാ അധികാരങ്ങളും അവർക്കാണെന്ന് പറഞ്ഞ് സ്ഥാപിച്ചുകൊണ്ട് ധർമ്മവിരുദ്ധമായിട്ട് എല്ലാം കൈയടക്കി വെച്ചൊക്കെ ആയിരുന്നു. അപ്പൊ കുപിതനായിട്ടുള്ള അപ്പൊ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. ശരിക്കും പറഞ്ഞ ക്ഷത്രിയരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ജനങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് അധികാരമല്ല. ഈ രാജ്യം എന്റേതെന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ടല്ല. അവർക്ക് ആ ഒരു പദവി കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ രാജ്യത്തെ ജനങ്ങളെ സമ്പൽ സമൃദ്ധമായിട്ട് ആ രാജ്യം വെക്കുക, അവരെ നന്നായിട്ട് എന്താണ് ഒരു ദുഃഖങ്ങളും ഇല്ലാണ്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവരുടെ കടമ. അതിന് അവരെ സഹായിക്കുന്നത് ആരാണ്? ബ്രാഹ്മണരാണ്. ബ്രാഹ്മണരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് അവർ പ്രവർത്തിക്കേണ്ടത്. തെറ്റു ചെയ്യാതെ പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ആ ഒരു ഡ്യൂട്ടി ഉണ്ട്. പക്ഷെ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പോയി കഴിഞ്ഞിട്ട് അവരെല്ലാ എന്താ പറയുന്നത് അധർമ്മ രീതിയിലാണ് ആ സമയത്ത് എല്ലാ ക്ഷത്രിയന്മാരും ഉണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്താണ് ഭഗവാൻ പരശുരാമ അവതാരം. അപ്പൊ പരശുരാമന്റെ അവതാരം എന്ന് പറയുന്നത് ബ്രാഹ്മണ അവതാരവും ക്ഷത്രിയ പ്രവൃത്തിയുമാണ്. അപ്പൊ യുദ്ധം ചെയ്യുകയാണ് ചെയ്യുന്നത് പരശുരാമൻ. അപ്പൊ 21 തവണ യുദ്ധം ചെയ്തിട്ട് എല്ലാ ക്ഷത്രിയന്മാരെയും തോൽപ്പിച്ച് ആ ഭൂമിയുടെ പഴയ ലെവലിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. നമ്മൾക്കറിയാം അല്ലെ, പരശുരാമനാണ് നമ്മുടെ കേരളത്തിനെ മഴുവരിഞ്ഞ്, അതായത് നമ്മൾ കഥ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഒരു ഭൂഭാഗം പോലും രണ്ടാമത് തിരിച്ചു കൊണ്ടുവരാനോ നശിപ്പിക്കാനോ ഉള്ള ഒരു കഴിവ് ഭഗവാനുണ്ട്. അതാണ് പരശുരാമന് ആ ഒരു കഴിവും കൂടി നമ്മൾ പറയും. ഭാവാർത്ഥം: ക്ഷത്രിയർ അഥവാ അധികാരവർഗത്തിൽപ്പെട്ടവർ ലോകഭരണം നടത്തേണ്ടത് പ്രാമാണിക ശാസ്ത്രങ്ങൾ അനുസരിച്ച്, അതായത് വെളിപ്പെടുത്തപ്പെട്ട ജ്ഞാനമടങ്ങിയ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ദിഷണാശാലി ഗണത്തിൽപ്പെട്ടവർ നൽകുന്ന മാർഗനിർദ്ദേശ പ്രകാരമാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് ഭരണാധിപന്മാർ ഭരണം നടത്തുന്നു. എപ്പോൾ ക്ഷത്രിയർ വിവേകികളുമായ ബ്രാഹ്മണർ കാണുന്നില്ലല്ലോ, ഒരു മിനിറ്റ്. എന്താണ് ഇവിടെ പറയുന്നുണ്ടെങ്കിൽ വിവേകികളായിട്ടുള്ള ബ്രാഹ്മണന്മാര് ഇതിൽ നിന്ന് വിട്ട് കഴിഞ്ഞിട്ട് എപ്പോ ക്ഷത്രിയന്മാര് തന്റെ ആ ബലം പ്രയോഗിക്കുന്ന ലെവലിൽ എത്തുന്നു അപ്പോൾ ഭരണാധിപർ ബലമായി സ്ഥാനഭ്രഷ്ടരാക്കപ്പെടും. അപ്പൊ അതായത് ക്ഷത്രിയന്മാരുടെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ. കാരണം മറ്റുള്ളവരുടെ അധികാരം കൂടി അവർ കൈയടക്കുന്ന രീതിയിൽ പോകാൻ പാടില്ല. അപ്പൊ എന്തുണ്ടാവുന്നു? കുറച്ചും കൂടി മെച്ചപ്പെട്ട ഭരണത്തിന് സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ക്ഷത്രിയരെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴും അതും എങ്ങനെയാണ് വരുന്നത്? ഭഗവാൻ അവതാര രൂപത്തിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ പരശുരാമന്റെ രൂപത്തിൽ വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ പരശുരാമന്റെ കാര്യത്തിൽ നമുക്കറിയാം അല്ലെ, പരശുരാമൻ വളരെ കോൺട്രവേഴ്സി ആയിട്ടുള്ള വ്യത്യസ്തമായ ഗുണങ്ങൾ ഒരാളിൽ സ്ഥിതി ചെയ്യുന്ന മാരത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് എപ്പോഴും. ഒരു യോഗി വര്യനാണ് ശരിക്കും പറഞ്ഞാല്. ഇപ്പൊ രാമൻ വന്നു കഴിഞ്ഞിട്ട് സീത ദേവിയുടെ സ്വയംവര സമയത്ത് വന്നിട്ട് ആ വില്ല് മുറിക്കുമ്പോൾ ആ ശബ്ദം കേട്ടിട്ട് പരശുരാമൻ വരുന്നുണ്ട്. അവസാനം രാമൻ പരമദിവ്യത പുരുഷനാണെന്ന് അറിഞ്ഞുകൊണ്ട് അനുഗ്രഹിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത് അല്ലെ. അതുപോലെ തന്നെ അച്ഛൻ പറയുന്നുണ്ട്, ജമദഗ്നി മഹർഷി പറയുന്നുണ്ട് അമ്മയെ കൊല്ലാൻ പറയുമ്പോ രണ്ടാമത് ബാക്കിയുള്ള ബ്രദേഴ്സ് ഒന്നും അമ്മയെ കൊല്ലാന്ന് പറയുമ്പോൾ കൂട്ടാക്കുന്നില്ല. പക്ഷെ പരശുരാമൻ ഒരു റീതോട്ട് ഇല്ലാണ്ട് കൊല്ലുന്നുണ്ട്. ശരിക്കും അത് അനുസരിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അച്ഛനോട് അഭ്യർത്ഥിക്കുകയാണ് അവരെ പുനരുജ്ജീവിപ്പിക്കണം, തന്റെ സഹോദരന്മാരെയും അമ്മയെയും എന്നുള്ളത്. അപ്പൊ അവിടെ അച്ഛന്റെ ആ കടമ നിർവഹിക്കുക എന്നുള്ള അത് പൂർണ്ണമായിട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം അവരോടുള്ള കാരുണ്യം കൊണ്ട് അവരെ തിരിച്ച് അവരുടെ ജീവിതം കൊടുക്കണം എന്നുള്ള അഭ്യർത്ഥനയും അവിടെ വരുന്നുണ്ട്. അപ്പൊ എല്ലാ ഗുണങ്ങളുടെയും ഒരു സമ്മിശ്രമായിട്ടാണ് ക്ഷത്രിയന്റെ ഗുണം, ബ്രാഹ്മണന്റെ ഗുണം എല്ലാം ഒരുമിച്ചായിട്ടാണ് നമ്മൾക്ക് പരശുരാമനെ കാണാനായിട്ട് സാധിക്കുക. ഇനി ശ്ലോകം 21. തത് ശബ്ദദശേ ജാതഃ സത്യവത്യാം പരാശര ചക്രേ പറഞ്ഞോളൂ. ചക്രേ വേദതരോ ശാഖ ദൃഷ്ട്വാ പുംസോൽപമേതസഃ. അനന്തരം അപ്പൊ അതിനുശേഷം സപ്തദശ 17-ാം അവതാരത്തിൽ ജാതക ആവിർഭവിച്ചു. ആരാണ്?
സത്യവതിയുടെ ഗർഭത്തിൽ പരാശര മുനിയാൽ ചക്രയെ തയ്യാറാക്കി വേദത്തരോഹോ വേദങ്ങളാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ ശാഖകൾ ദൃഷ്ട്വാ ദർശിക്കയാൽ പുംസഹ സാമാന്യ ജനങ്ങൾ സഹ അല്പബുദ്ധികൾ പവിവർത്തനം ശീലപ്രപാദിക്ക് ജയ്. അനന്തരം 17ാമത്തെ ഭഗവത് അവതാരത്തിൽ പരാശര മുനിയിലൂടെ സത്യവതിയുടെ ഗർഭത്തിൽ ശ്രീ വ്യാസദേവൻ ആവിർഭവിച്ചു. സാമാന്യ ജനങ്ങൾ അല്പബുദ്ധികളാണെന്ന് ദർശിച്ച വ്യാസദേവൻ ഒന്നായിരുന്ന വേദത്തെ നിരവധി ശാഖകളായും ഉപശാഖകളായും വിഭജിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 17ാമത്തെ അവതാരത്തിലാണ് ആര്? വ്യാസദേവൻ. ശക്തിയാവേശ അവതാരമായിട്ടാണ് കേട്ടോ വ്യാസദേവൻ വരുന്നത്. അപ്പൊ എങ്ങനെയാണ് സത്യവതി എന്ന് പറയുന്നത്? സത്യത്തിൽ മത്സ്യഗന്ധി എന്നാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള പേരായിരുന്നത്. ഒരു മുക്കുവ പെൺകുട്ടിയായിരുന്നു. അപ്പൊ പരാശര മുനി, അപ്പൊ അവരാണ് ഈ കടത്തില് അതാണ് പുഴ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്താനൊക്കെയാണ് അവരച്ഛൻ ഉണ്ടായിരുന്നത്. അപ്പൊ പരാശര മുനിയെ തോണിയിൽ കൂടി മറുകര കടത്താൻ വേണ്ടിയിട്ട് അവര് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്ന സൗകര്യത്തോട് മകളെ ഏൽപ്പിക്കുകയാണ്, എല്ലാ സേവകളും ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പരാശര മുനി ഈ മത്സ്യഗന്ധിയുടെ രൂപത്തില്, അപ്പൊ ശരിക്കും പറഞ്ഞാൽ മത്സ്യഗന്ധി തന്നെയാണ്, മത്സ്യഗന്ധമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നവർക്ക്. അതീവ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ അവരുടെ ആ സൗന്ദര്യത്തില് ആകർഷനായിട്ട് പരാശര മുനി അവരോട് ആവശ്യപ്പെടാണ് ഒരു ദിവസം സ്പെൻഡ് ചെയ്യണമെന്ന്. അപ്പൊ അങ്ങനെ പരാശര മുനിയുടെ ആ അനുഗ്രഹത്തോട് കൂടിയിട്ടാണ് അവര് ആ മത്സ്യഗന്ധമൊക്കെ മാറിയിട്ട് അതീവ സുഗന്ധവതിയായിട്ടുള്ള സത്യവതിയായിട്ട് അവര് മാറുന്നത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ശന്തനു ആ സമയത്താണ് പരാശര മുനിയും സത്യവതിയുടെ ഗർഭത്തിൽ ഉണ്ടാവുന്നതാണ് വ്യാസദേവൻ ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് സത്യവതി ശന്തനു മഹാരാജാവിനെ കല്യാണം കഴിക്കുന്നതും ആരാണ് നമ്മുടെ ധൃതരാഷ്ട്രമൊക്കെ ഉണ്ടാവുന്നത്. സാമാന്യ ജനങ്ങൾ അല്പബുദ്ധികളാണെന്ന് ദർശിച്ച അപ്പൊ വ്യാസദേവൻ ജനിച്ചു കഴിഞ്ഞപ്പോ എന്താണ് വ്യാസദേവന് മനസ്സിലായത്? വേദം എന്ന് പറയുന്നത് ഒരു വേദമായിട്ടാണ് ഉണ്ടായിരുന്നത്. വേദം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ ബ്രഹ്മാവിന് കൊടുത്ത ജ്ഞാനാണ് അല്ലെ? ഈ സൃഷ്ടിയെ പറ്റിയിട്ട് എല്ലാ ഭൂലോകങ്ങളെ കുറിച്ചിട്ടുള്ള എല്ലാ പൂർണ്ണമായും ഭഗവാനെ കുറിച്ച് അറിയുന്ന അതാണ് വേദം എന്ന് പറയുന്നത്. അപ്പൊ ആ വേദം ബ്രഹ്മദേവനാണ് ആദ്യം ഉപദേശിച്ചത് അല്ലെ? അപ്പൊ ബ്രഹ്മദേവൻ നാരദർക്ക് ഉപദേശിച്ചു. അതിനുശേഷം വ്യാസദേവനാണ് വരുന്നത്. അപ്പൊ ഈ വ്യാസദേവൻ ജനിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ലോകത്തിലുള്ള ആൾക്കാരെല്ലാം അല്പബുദ്ധികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ വേദം പഠിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ല, അത്രയും സമയവും ഇല്ല എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു ഭഗവാൻ? വ്യാസദേവൻ എന്ത് ചെയ്തു? ആ വേദത്തിനെ 4ആക്കി തിരിച്ചു, ശാഖകളും ഉപശാഖകളുമായിട്ട്. അതിനുശേഷമാണ് ശ്രുതികള് പുരാണങ്ങള് അങ്ങനെ പല പല ഭാഗങ്ങളായിട്ട് അത് വന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആദിയിൽ വേദം ഏകമാണ്. എന്നാൽ ശ്രീല വ്യാസദേവൻ ഈ മൂലവേദത്തെ സാമ, യജു, ഋക്, അഥർവം എന്നിങ്ങനെ 4ആയി വിഭജിച്ചു. അനന്തരം അവയെ വീണ്ടും പുരാണങ്ങൾ, മഹാഭാരതം എന്നിങ്ങനെ വ്യത്യസ്ത ശാഖകളായി വിശദീകരിച്ചു. വേദഭാഷയും ശ്രദ്ധാവിഷയങ്ങളും സാമാന്യ ജനങ്ങൾക്ക് അതികഠിനമാണ്. അതാണ് ദേവനാഗരിയാണ് അല്ലെ? എന്താണ് പ്യൂർ ആയിട്ടുള്ള ആ സംസ്കൃതത്തിലാണ് അതൊക്കെ ഉണ്ടാവുക. അപ്പൊ അത് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അവ അതിബുദ്ധിശാലികളും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുമായ ബ്രാഹ്മണരാൽ മനസ്സിലാക്കപ്പെടുന്നവരാണ്. എന്നാൽ വർത്തമാന കലിയുഗം അജ്ഞരായ വ്യക്തികളാൽ പൂരിതമാണ്. എന്നാൽ ഈ വർത്തമാന കലിയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവിടെ ബ്രാഹ്മണനായിട്ട് ജനിക്കുന്നവർ പോലും എന്താണ് കലിയുടെ പ്രഭാവത്താൽ എങ്ങനെയായിട്ടാണ് ശൂദ്ര ഗുണത്തിലാണ് ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രാഹ്മണ പിതാക്കൾക്ക് ജനിച്ചവർ പോലും വർത്തമാന യുഗത്തിൽ ശൂദ്രരേക്കാൾ അല്ലെങ്കിൽ സ്ത്രീകളെക്കാൾ ഒട്ടും മെച്ചമല്ല. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നീ ദ്വിജന്മാർ സംസ്കാരങ്ങൾ എന്ന പവിത്രീകരണ പ്രക്രിയയ്ക്ക് വിധേയരാകേണ്ടതാണ്. പക്ഷെ വർത്തമാന യുഗത്തിന്റെ ദുഷിച്ച സ്വാധീനത്താൽ ബ്രാഹ്മണ കുടുംബത്തിലെയും മറ്റ് ഉന്നത കുലങ്ങളിലെയും അംഗങ്ങൾ എന്ന് പറയപ്പെടുന്നവർ ഉന്നത സംസ്കാര സമ്പന്നർ അല്ലാതായി തീർന്നിരിക്കുന്നു. അവരെ ദ്വിജബന്ധുക്കൾ അഥവാ ദ്വിജന്മാരുടെ മിത്രങ്ങളും കുടുംബാംഗങ്ങളും എന്ന് സംബോധന ചെയ്യുന്നു. അപ്പൊ സാധാരണ ഈ ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രർക്കും ഇല്ല കേട്ടോ. അവർക്കെല്ലാം ഒരു പൂണൂര് മാരി ഉണ്ടാവും. ബ്രാഹ്മണരെ വ്യത്യാസമായിരിക്കും, പക്ഷെ അവർക്കെല്ലാം വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ പൂണൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുണ്ടെങ്കിൽ അവര് ഒരു കുലത്തിൽ ജനിക്കുന്നു. അതിനുശേഷം ആ കുലത്തിന്റെ എല്ലാ ഗുണങ്ങളോടും ചേർന്ന് അതിനൊരു ഭാഗമാകുന്നതാണ് ഈ പൂണൂൽ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ പൂണൂല് ബ്രാഹ്മണരെ ഇതിൽ നമ്മൾക്ക് അറിയാം അല്ലെ? അവർ വേദങ്ങളെല്ലാം പഠിച്ചതിന് ശേഷമാണ് ഇത് പൂണൂല് അവർക്ക് ഇടാൻ സാധിക്കുള്ളൂ. എല്ലാവരുടെയും മറ്റുള്ളവരെ ഒരു പൂജമാരി നടത്തി മന്ത്രോച്ചാരണങ്ങളോട് കൂടിയിട്ടാണ് അവർക്ക് ആ ഒരു സ്ഥാനം നമ്മൾ നൽകുന്നത്. അപ്പോഴാണ് ഒരു പൂർണ്ണ ബ്രാഹ്മണനാവുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ ഒരു ആള് ജന്മം കൊണ്ടല്ല, നമ്മളുടെ കർമ്മം കൊണ്ടാണ്. ഒരു ബ്രാഹ്മണനാണെങ്കിൽ ബ്രാഹ്മണന്റെ കർമ്മം അറിയണം, വേദങ്ങൾ അറിയണം, അത് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് അറിയണം, എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടതെന്ന് അവർ പഠിക്കണം അല്ലെ? അങ്ങനെ അറിയുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ബ്രാഹ്മണനായിട്ട് തീരുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ക്ഷത്രിയനും. ക്ഷത്രിയൻ എന്താണ്? അസ്ത്രവിദ്യകളെല്ലാം പഠിച്ച് ആ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഒരു കഴിവ് അവർ നേടണം.
അങ്ങനെയാകുമ്പോഴാണ് ഒരു ക്ഷത്രിയനാവുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ആ ഒരു പൂർണ്ണമല്ല, ഒരു ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ചു കഴിഞ്ഞാലും ആ ഗുണങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ, വേദങ്ങൾ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ എന്താ പറയുന്നത്, ദ്വിജബന്ധു എന്നാണ് പറയുക. അപ്പൊ ജന്മം കൊണ്ട് ഒരിക്കലും ബ്രാഹ്മണനാവാൻ സാധിക്കില്ല. നമ്മുടെ കർമ്മം ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ യഥാർത്ഥ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാലും ആ ബ്രാഹ്മണന്റെ ഗുണങ്ങൾ ഇല്ലാത്ത ആൾക്കാരെയാണ് ഈ ദ്വിജബന്ധുക്കൾ അല്ലെങ്കിൽ ദ്വിജന്മാരുടെ മിത്രങ്ങളും കുടുംബാംഗങ്ങളും എന്ന് സംബോധന ചെയ്യുന്നത്. ഇത് ഓരോ ജാതിയിലും ഉണ്ടാവും കേട്ടോ. എന്നാൽ ഈ ദ്വിജബന്ധുക്കളെ ശൂദ്രരുടെയും സ്ത്രീകളുടെയും കൂടെ തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ ഈ ദ്വിജബന്ധുക്കളെ ഏതായിട്ടാണ്? സാധാരണ സ്ത്രീകൾ അന്നത്തെ കാലത്തൊന്നും വേദങ്ങൾ പഠിക്കാറില്ല, അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി കൂടുതലാണ് അല്ലെ. അപ്പൊ ശൂദ്രരുടെയും സ്ത്രീകളുടെയും കൂട്ടത്തിലാണ് ഇവരെ തരംതിരിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ദ്വിജബന്ധുക്കൾ, ശൂദ്രർ, സ്ത്രീകൾ തുടങ്ങിയ അല്പബുദ്ധികളായ ജനവിഭാഗങ്ങൾക്കായി ശ്രീല വ്യാസദേവൻ വേദങ്ങളെ നിരവധി ശാഖകളും ഉപശാഖകളുമായി വിഭജിച്ചു. അപ്പൊ വ്യാസദേവൻ എന്താണ് വിചാരിച്ചത്? ഇത് ഒരു ഇതിന്റെ കുത്തകയല്ല ഈ വേദങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞത്. എല്ലാവർക്കും വേദങ്ങൾ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം, എല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്തു? വേദവ്യാസൻ വേദങ്ങളെയെല്ലാം പല ശാഖകളും ഉപശാഖകളുമായിട്ട് വിഭജിച്ചു എന്നാണ് പറയുന്നത്. 22ാമത്തെ ശ്ലോകമാണ് കേട്ടോ. നരദേവത്വമാപന്നക സുരകാര്യ ചികീർഷയ സമുദ്ര നിഗ്രാഹാദീനി ചക്രേ വീര്യാണ്യത പരം. നരൻ, ദേവത്വം ദിവ്യത്വം, ആപന്ന രൂപം ധരിച്ച്, സുരാദേവന്മാർ, കാര്യങ്ങൾ, ചികീർഷയ നിർവഹണാർത്ഥം, സമുദ്ര ഇന്ത്യൻ മഹാസമുദ്രം, നിഗ്രഹ ആദീനി നിയന്ത്രിക്കുക മുതലായവ, ചക്രേ നിർവഹിച്ചു, വീര്യാണി അതിമാനുഷികമായ വീര്യം, അധപരം അനന്തരം. അപ്പൊ ഇനി അടുത്തത് ആരാണ് വരുന്നത് നോക്കൂ. വിവർത്തനം ശ്രീല പ്രഭാതിക്ക് 18ാം അവതാരത്തിൽ ഭഗവാൻ രാജാവായ ശ്രീരാമനായി ആവിർഭവിച്ചു. 18ാമത്തെ അവതാരമാണ് കേട്ടോ ശ്രീരാമൻ എന്ന് പറയുന്നത്. ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ചെയ്യാനായി അവിടുന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തെ നിയന്ത്രിക്കുകയും അനന്തരം സമുദ്രത്തിന്റെ മറുകരയിലായിരുന്ന നാസിക രാജാവായ രാവണനെ നിഗ്രഹിക്കുകയും ചെയ്ത് അതിമാനുഷികമായ ശക്തികൾ പ്രകടമാക്കി. ഇതെല്ലാവർക്കും അറിയണ കഥയാണ് അല്ലെ. ശ്രീരാമന്റെ കഥ ഇനി ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് മാത്രം വളരെ അതിശയമാണ് അല്ലെ. ഇത്രയും വലിയ വലിയ പാറക്കെട്ടുകൾ കൊണ്ടുവന്ന് അതിന്റെ മേലെ ഇട്ട് കഴിയുമ്പോൾ അത് ഫ്ലോട്ടിംഗ് ആണ്, അത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആണ് എന്നുള്ളതാണ് ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടത്. കാരണം സമുദ്രത്തിന്റെ ആ അടിത്തട്ടിൽ നിന്ന് മേലെ വരെ കല്ലിട്ട് നികത്തി കൊണ്ടുവന്ന ഒരു ബ്രിഡ്ജ് അല്ല അത്. ആ ബ്രിഡ്ജുകൾ ചേർന്ന ഒരു പാലമായിട്ട് മാറുകയാണ്. അത് ഫ്ലോട്ട് ചെയ്തിട്ട് അതിന്റെ മേലെ കൊണ്ട് നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന മാതിരിയാണ്. അപ്പൊ ഇത്രയും എന്താണ്, നമ്മൾക്ക് അറിയാം, ഒരു ചെറിയ കല്ല് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് എവിടേക്ക് പോകും? താഴത്തേക്ക് പോകും അല്ലെ. അറിയാം അതിന്റെ ഇതിന് നമ്മൾക്ക് സർഫസ് ടെൻഷൻ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ പക്ഷെ എന്താണ്, ഇത്രയും വലിയ പാറക്കെട്ടുകൾ എങ്ങനെയാണ് വെള്ളത്തിൽ താഴ്ന്നു പോവാതെ നിന്നത്? അതൊരു അതിശയമായിട്ടുള്ള കാര്യമല്ലേ. ഇതെല്ലാം ഭഗവാന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പാലമാണ് അവർ ഉണ്ടാക്കിയത്. അതാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ സീതയെ കൊണ്ടുപോയതിനു ശേഷം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പ്രപഞ്ച വ്യവസ്ഥയെ നിലനിർത്തുന്നതിന് വേണ്ടി കാര്യനിർവാഹകരായ ദേവന്മാരെ പ്രസാദിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നിർവഹിക്കുന്ന ഉദ്ദേശത്തോടെ പരമപുരുഷനായ ശ്രീരാമൻ മാനവരൂപം സ്വീകരിച്ച് ഭൂമിയിൽ ആവിർഭവിച്ചു. ചിലപ്പോഴൊക്കെ രാവണനെയും ഹിരണ്യകശിപുവിനെയും മറ്റു പലരെയും പോലുള്ള മഹാ അസുരന്മാരും നാസ്തികരും ഭഗവാനാൽ സ്ഥാപിക്കപ്പെട്ട വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന മനോഭാവത്തോടെ ഭൗതിക ശാസ്ത്രത്തിന്റെയും മറ്റു പ്രവർത്തനങ്ങളുടെയും സഹായത്താൽ ഭൗതിക നാഗരികതയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിലൂടെ വളരെ പ്രശസ്തരായി തീരുന്നു. അപ്പൊ എന്താണ്, ചില സമയത്ത് ഭഗവാന് എതിരായിട്ട് ഇതേമാതിരി ഹിരണ്യകശിപു, രാവണൻ അങ്ങനെയുള്ള ആ കുറെ അസുരന്മാര് തഴച്ചു അവര് എന്താ പറയുക, അത്രയും പ്രഭാവശാലികളായിട്ട് മാറും. അവരും ആരുടെ കയ്യിൽ നിന്നാണ് അനുഗ്രഹം വാങ്ങുന്നത്? ഏതെങ്കിലും ബ്രഹ്മദേവനിൽ നിന്നോ അങ്ങനെയുള്ള ശിവനിൽ നിന്നോ ഒക്കെയാണ് അനുഗ്രഹം വാങ്ങിയിട്ടാണ് ആ പ്രബലരായിട്ട് തീരുന്നത്. പക്ഷെ അവർ അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അല്ല. അവരെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും? മറ്റുള്ളവരുടെ, അതായത് ദേവന്മാരെ നശിപ്പിക്കണം, അങ്ങനെ ഏതെങ്കിലും ചീത്ത ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അവര് ആ ഭഗവത് സിദ്ധിയെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഭൗതിക ശാസ്ത്രത്തിന്റെയും മറ്റു പ്രവർത്തനങ്ങളുടെയും സഹായത്താൽ ഭൗതിക നാഗരികത അവിടെ ഭഗവാനുമായിട്ട് ബന്ധമില്ല. നമ്മൾ എങ്ങനെ ഏറ്റവും സുഖമായിട്ട്, ഇപ്പൊ ലങ്ക നമ്മൾ പറയൂലേ, സ്വർണ്ണ കൊട്ടാരായിരുന്നു, അത്രയും സുഖ സൗകര്യങ്ങളായിരുന്നു അവിടെ എന്നല്ലേ പറയുന്നത് രാവണന്റെ.
ഇതായിട്ടുള്ളത്. ദൃഷ്ടാന്തമായി ഭൗതിക മാർഗങ്ങളിലൂടെ അന്യഗ്രഹങ്ങളിലേക്ക് പ്രയാണം ചെയ്യുന്നതിനായുള്ള പ്രയത്ന നിയത വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. അത് ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, അപ്പോൾ രാവണന്റെ ലക്ഷ്യം എന്തായിരുന്നുണ്ടെങ്കിൽ, രാവണൻ അവസാനം ചെയ്ത കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഈ തപസ്സിദ്ധിയൊക്കെ ലഭിച്ചുല്ലോ, അത് കഴിഞ്ഞിട്ട് അത്രയും ഇതായിട്ട് ലങ്ക അത്രയും നന്നായിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞതെന്നുണ്ടെങ്കിൽ, നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യണം? നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം, അല്ലെ? നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്നാണ് റൂള്. നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ആത്മീയ പ്രപഞ്ചത്തിലേക്ക് നമ്മൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ. പക്ഷേ രാവണൻ എന്താ പറഞ്ഞത്? എന്റെ ശക്തി കൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിക്കും, അതിന് ഭഗവാന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വർഗലോകം വരയ്ക്ക് ഒരു ഏണി ഉണ്ടാക്കാനാണ് രാവണൻ ശ്രമിച്ചത്. എന്നിട്ട് എന്താ, ആ ഏണിയിൽ കൂടി ആർക്ക് വേണമെങ്കിൽ ഏത് അസുര സ്വഭാവമുള്ള ആൾക്കാർക്ക് കയറി പോകാലോ, നമ്മൾക്കൊരു ചവിട്ടുപടി ഉണ്ടായാൽ പോലെ എന്നായിരുന്നു രാവണന്റെ അത്രയും ഫൂളിഷ് ആയിട്ടുള്ള തിങ്കിങ് എന്നുള്ളതാണ്. അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് രാവണനും അറിഞ്ഞിട്ടുണ്ടാവില്ല ആ സമയത്ത്. കാരണം നമ്മളിപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? നമ്മളുടെ കയ്യിലാണ് എല്ലാ കൺട്രോളും എന്നാണ്. പക്ഷെ എല്ലാ കൺട്രോളുള്ളത് ആരാണ്? നമ്മളെ ചെറിയ വിരൽ പോലും അനങ്ങണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ സാങ്ഷൻ വേണം. അത് രാവണൻ അറിഞ്ഞില്ലല്ലോ. ഓരോ ഗ്രഹങ്ങളിലെയും സ്ഥിതി വ്യത്യസ്തമാണ്. മാത്രമല്ല ഭഗവാന്റെ നിയമസംഹിതയിൽ സൂചിപ്പിച്ചിരിക്കുന്ന പ്രത്യേക ഉദ്ദേശങ്ങളോടെ വ്യത്യസ്ത തരക്കാരായ മനുഷ്യർ അവിടെ അധിവസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോ ഈ ഭൂലോകത്ത് നിന്ന് തന്നെ അതിന് മേലത്തൊരു ലോകത്ത് പോണെങ്കിൽ, ചന്ദ്രലോകത്തോ സൂര്യലോകത്തോ നമ്മൾ പോയി താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം ജനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. വാസമുണ്ട്, ഓക്കെ, ജീവഗണങ്ങളുണ്ട്. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ അവിടത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചഭൂത നിർമ്മിതമായിട്ടാണ് ഭൂമിയിലുള്ള നമ്മളുടെ ശരീരം ഉള്ളത്, അല്ലെ? പക്ഷെ അവിടെ ചന്ദ്രലോകത്താണെന്നുണ്ടെങ്കിൽ അത്രയും തണുപ്പ് താങ്ങുന്ന മാരത്തുള്ള ഒരു ദേഹമായിരിക്കാം അവർക്ക് ഉണ്ടാവുന്നത്. അതുപോലെ അപ്പൊ ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അവിടുത്തെ ഭൂപ്രകൃതിക്ക് അനുസരിച്ചാണ് അവിടുത്തെ ജനങ്ങളുടെ ശരീരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുക, അവരുടെ ഭൂപ്രകൃതി ഉണ്ടാവുക, അവരുടെ പെരുമാറ്റം ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി വ്യത്യസ്തമാണ്. ഭഗവാന്റെ നിയമസംഹിതയിൽ സൂചിപ്പിച്ചിരിക്കുന്ന പ്രത്യേക ഉദ്ദേശങ്ങളോടെ വ്യത്യസ്ത തരക്കാരായ മനുഷ്യർ അവിടെ അധിവസിക്കുന്നു. അതുപോലെ നമ്മൾ കൂടുതൽ ദൈവിക ഗുണങ്ങൾ ഉള്ള ആൾക്കാരാണ് സ്വർഗ്ഗലോകങ്ങൾ, ഈ മേലെയുള്ള ലോകങ്ങൾക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അസുര ഗുണങ്ങളുള്ള ആൾക്കാരാണെങ്കിലോ താഴെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ് എവിടെയാണ് നമ്മൾക്ക് ജന്മം ലഭിക്കുന്നത് എന്നുള്ളത് തീരുമാനമാവുന്നത്. ഇപ്പൊ നമ്മൾ ഭക്തി സേവനങ്ങൾ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അടുത്ത ജന്മത്തിൽ വേണമെങ്കിൽ നമ്മൾ ദേവന്മാരായിട്ട് ജനിക്കാം, മേലെ നമ്മൾക്ക് പോവാം, ബ്രഹ്മലോകത്തിലെത്താം, ബ്രഹ്മാവാം. അത് വരയ്ക്കുള്ള അനുഗ്രഹം ഭഗവാൻ നമ്മൾക്ക് തരുന്നുണ്ട്. എന്നാൽ ഭൗതിക പുരോഗതിയിൽ നാമമാത്രമായ വിജയം കൈവരിച്ച ഗർഭത്താൽ നാസ്തിക ഭൗതികവാദികൾ ചിലപ്പോൾ ഭഗവത് അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്നു. പക്ഷെ നമ്മൾ എന്താ പറയുന്നത്? എല്ലാം നമ്മളുടെ കൺട്രോളിലാണ്. നമ്മളിപ്പോ ചന്ദ്രനിൽ എത്തിക്കഴിഞ്ഞു, ഇനി ചൊവ്വയിലേക്ക് നമ്മൾ അടുത്ത തവണ എത്തും, എല്ലാം നമ്മളുടെ കൈക്കീഴിലാണ് എന്ന് നമ്മൾ അഹങ്കരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ രാവണൻ അവരിൽ ഒരുവനായിരുന്നു. ആവശ്യമായ യോഗ്യതകളെ ഒന്നും പരിഗണിക്കാതെ സാധാരണക്കാരെ ഭൗതിക മാർഗത്തിലൂടെ ഇന്ദ്രലോകത്തേക്ക് അയക്കാൻ രാവണൻ ആഗ്രഹിച്ചു. സ്വർഗലോകത്തിലേക്ക് പ്രവേശനം ലഭിക്കാൻ ആവശ്യം വേണ്ടുന്ന ക്രമാനുസാരമായ പുണ്യകർമ്മങ്ങളിൽ ഏർപ്പെടാതെ ജനങ്ങളെ അവിടേക്ക് എത്തിക്കുവാനായി നേരിട്ട് സ്വർഗത്തിലേക്ക് പടിക്കെട്ട് നിർമ്മിക്കുവാൻ അവൻ ആഗ്രഹിച്ചു. ഭഗവാന്റെ നിയത നിയമങ്ങൾക്കെതിരായി നിരവധി മറ്റു പ്രവർത്തനങ്ങൾ നടത്താൻ അവൻ ആഗ്രഹിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമന്റെ അധികാരത്തെ പോലും അവൻ വെല്ലുവിളിക്കുകയും അവിടുത്തെ പത്നിയായ സീതയെ അപഹരിക്കുകയും ചെയ്തു. ശരിക്കും ഒരു രാജാവാണെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? അവിടുത്തെ പ്രജകളെ മുഴുവൻ സംരക്ഷിക്കണം. അതാണ് ആദ്യത്തെ അവരുടെ ദൗത്യം, അല്ലെ? സ്വന്തം കുടുംബ ബന്ധങ്ങളെക്കാൾ ശ്രീരാമദേവൻ നമ്മൾക്ക് കാണിച്ചു തന്നു, സീതാദേവിയെ ഉപേക്ഷിച്ചുകൊണ്ട്. എന്താണ്? മൊത്തമായിട്ടുള്ള ആളുകൾക്ക് ഒരു മാതൃകയായിട്ടാണ് ഒരാൾ ഉണ്ടാവേണ്ടത്. തന്റെ കുടുംബ ബന്ധങ്ങളെക്കാൾ വില വെക്കേണ്ടത് ഒരു രാജാവ് എന്നുള്ള കടമയാണ് എന്നുള്ളത് നമ്മൾക്ക് ശ്രീരാമദേവൻ കാണിച്ചു തന്നതാണ്. അപ്പൊ പക്ഷെ എന്താണ് രാവണൻ ചെയ്തത്? അന്യന്റെ പത്നിയെ അപഹരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്, അല്ലെ? അപ്പൊ തീർച്ചയായും ദേവന്മാരുടെ പ്രാർത്ഥനയ്ക്കും ആഗ്രഹങ്ങൾക്കും മറുപടിയായി ഇത്തരം നാസ്തികരെ ദണ്ഡിക്കുന്നതിനായി ഭഗവാൻ ശ്രീരാമൻ ആഗതനായി. ആകയാൽ അവിടുന്ന് രാവണന്റെ വെല്ലുവിളി ഏറ്റെടുത്തു. ആ സമ്പൂർണ്ണ ചരിത്രമാണ് രാമായണത്തിലെ പ്രതിപാദ്യ വിഷയം. ശ്രീരാമചന്ദ്ര ഭഗവാൻ പരമദിവ്യോത്തം പുരുഷനാകയാൽ ഭൗതികമായി പുരോഗതിയെ ആർജിച്ച രാവണന് ഉൾപ്പെടെ ഏതൊരു മാനവനും ചെയ്യാൻ സാധ്യമല്ലാത്ത അതിമാനുഷിക പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിച്ചു. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്ന ശിലകളാൽ ഒരു രാജവീതി നിർമ്മിച്ചു. അതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആധുനിക ശാസ്ത്രജ്ഞർ ഭാരമില്ലാത്ത അവസ്ഥയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും എല്ലായിടത്തും ഭാരമില്ലായ്മ നടപ്പിൽ വരുത്തുക സാധ്യമല്ല തന്നെ. എന്നാൽ ഭാരമില്ലായ്മ എന്ന പ്രക്രിയ ഭഗവത് സൃഷ്ടിയാണ്. തന്മൂലം ഭഗവാന് ബൃഹത്തായ ഗ്രഹങ്ങളെ അന്തരീക്ഷത്തിൽ നിലനിർത്താനും ചലിപ്പിക്കാനും കഴിയും. അതുകൊണ്ട് അവിടുന്ന് ഈ ഭൂമിക്കുള്ളിൽ തന്നെയുള്ള ശിലകൾക്ക് പോലും ഭാരമില്ലാതാക്കി തീർക്കുകയും അവലംബ സ്തംഭങ്ങളുടെ സഹായമില്ലാതെ തന്നെ സാഗരത്തിന് കുറുകെ ഒരു ശിലാപാലം നിർമ്മിക്കുകയും ചെയ്തു. ഭഗവത് ശക്തിയുടെ പ്രദർശനമാണിത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ഒരു പില്ലർ ഇട്ടിട്ടാണ് നമ്മൾ എപ്പോഴും ഒരു പാലം പണിയുക, അല്ലെ? ആ താഴ്ന്നൊരു പില്ലർ കൊണ്ടുവരും. പക്ഷെ ഇതിന് പില്ലറേ ഇല്ല.
ആ സ്തംഭങ്ങളില്ല താഴെ. അപ്പൊ എന്താണ് അതിന് മേലെ? അപ്പൊ എന്താണ് പറയുന്നത്? അപ്പോ ഭഗവാൻ ഒന്നിനെ ശക്തി എന്താണ് വെയിറ്റ് ഉണ്ടാക്കുന്നതും ഇല്ലാത്തതും എല്ലാം ഭഗവാന്റെ കഴിവാണ്. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും എന്താണ് വെയിറ്റ് ഉള്ള നമ്മൾക്കറിയാം എന്താണ് ജൂപ്പിറ്റർ ഒക്കെ അത്രയും വലുതാണ്, അത്രയും വെയിറ്റ് ആണെന്നൊക്കെ നമ്മൾക്കറിയാം. വ്യാഴഗ്രഹങ്ങളും ഒക്കെ അല്ലെ. അതെല്ലാം എങ്ങനെയാണ് ആ ഒരു പാതയിൽ കൂടി ഒരു അണിവിട തെറ്റാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? അതെല്ലാം ഭഗവാന്റെ കഴിവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പാറക്കെട്ടുകൾക്ക് എങ്ങനെയാണ് ജലത്തിൽ ഫ്ലോട്ട് ചെയ്യാൻ പറ്റുന്നത്? അത് എന്തായാലും അത്രയും വെള്ളം നമ്മൾക്ക് പുറത്തേക്ക് വരണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ആണ് നമ്മൾ പറയുക അല്ലെ സാധാരണ. അപ്പം അത് എങ്ങനെ അത് മേലെ നിൽക്കാൻ പറ്റുന്നു? അത്രയും വെള്ളം മേലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്, താഴേക്ക് പോകുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. അപ്പൊ അതിന് ഭാരം ഉണ്ടാവരുത്. അതിനേക്കാളും ഭാരം എന്തിനുണ്ടാവണം? ആ ജലത്തിനുണ്ടാവണം, അതിനെ താങ്ങി നിർത്തണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അത് ഭാരം ഇല്ലാതാക്കി തീർക്കുകയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു കല്ലിനെ ഭാരമില്ലാത്തതാക്കി തീർക്കാനും അല്ല ഭാരം ഉള്ളതാക്കി തീർക്കാനും ആ എല്ലാ കഴിവുകളും ഉള്ളത് ആർക്കാണ്? ആ ഭഗവാനാണുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അത് ശ്രീരാമദേവൻ സ്വയം ഭഗവാനാണെന്ന് കാണിച്ച ചില കാര്യങ്ങളാണ് ഇതൊക്കെ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. കൃഷ്ണ ഇനി മാതാജി. അവരോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് തീരില്ല. വിവർത്തനം വരയ്ക്കും മാത്രം വായിച്ചു നിർത്താം കേട്ടോ. ഏകോം നവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി പ്രാപ്യ ജന്മനി രാമകൃഷ്ണാവിധി ഭൂവോ ഭഗവാനഹരദ്വരം. പരസ്പരം 19-ാമത്തേതിലും 20-ാമത്തേതിലും വൃഷ്ണിഷു വൃഷ്ണികുലത്തിൽ പ്രാപ്തമാക്കി ജന്മനി ജന്മങ്ങൾ രാമബലരാമൻ കൃഷ്ണവും ശ്രീകൃഷ്ണൻ ഇതി അപ്രകാരം ഭൂവകാലോകത്തിന്റെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അഹരത് നീക്കം ചെയ്തു പരംഭാരം. ഭൂമിയുടെ ഭാരം തീർക്കാനാണ് അടുത്ത ജന്മം വരുന്നത്. ആരാണ്? കൃഷ്ണബലരാമന്മാരാണ് അല്ലെ. വിവർത്തനം ശിലപ്രപാദിക്ക് ജയ്. 19-ാമത്തെയും 20-ാമത്തെയും അവതാരങ്ങളിൽ ഭഗവാൻ സ്വയം ശ്രീ ബലരാമനായും ശ്രീകൃഷ്ണനായും വൃഷ്ണിവംശത്തിൽ യദുകുലത്തിൽ ആവിർഭവിച്ച് ഭൂഭാരം ദൂരീകരിച്ചു. ഹരേ കൃഷ്ണ. അടുത്ത ദിവസം നമ്മൾക്ക് നോക്കാം കേട്ടോ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.